السلام عليكم ورحمة الله وبركاته. إذا سمودايا سوتكلي شبدم سرقنا ورك مهمة جلّة ورائرة أفواه. الحمد لله والصلاة والسلام على أشرف رسل الله وآله وصحبه الفائزين برضا الله. أما بعد، فأعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. والعسر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. فرسد قرآن قال الله عز وجل صلوات ربنا العلا بسلامه أبدا على أعلى الخلائق حبه. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدرك. آدرنيه رايا سادا سكل أبيبن نرايا علماء كل بهمان نرايا عمراء كل കരളിന്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമുകൾ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സംഘടനാ പ്രവർത്തകർ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ തനതായ ആദർശ പ്രചരണ സാമൂഹ്യ സേവന രംഗത്ത് ഇരുപത്തിയഞ്ചിന്റെ തിളക്കമാർന്ന വിജയവുമായി മുഹിമ്മാത്ത് സിൽവർ ജൂബിലിയുടെ വിളംബരം നടക്കുകയാണ് ഈ വേള. മഹാനായ സീഹുന സയ്യിദുന ഫാഹിറുൽ അഹ്ദൽ തങ്ങൾ نور الله مرقده ونفعنا به في الدارين. مهانا ورغلوڑے آتمية مايا نريشنتي اللہ اللہ تربیتم ایتو آگی اتر گیرنت اند اتر میگلی پرشو بچدل کنن ای مہتا ای سابنم ലോകത്ത് എല്ലാ സ്ഥലത്തും അറിയപ്പെടുന്ന സന്തോഷകരമായ രംഗമാണ് ഖബറിൽ കിടന്ന് ഇതിന്റെ ബാനി ഹദ്റത്തായ മഹാനായ തങ്ങളവറുകൾ കാണുന്നത്. അല്ലാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. ഈ സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ ഈ സമ്മേളനത്തിൽ വരുന്ന ഏപ്രിൽ മാസം വരെ ചർവിത ചർവണത്തിന് വിധേയമാക്കാൻ, ബോധവൽക്കരണത്തിന് ഉപയോഗിക്കാൻ ഈ സമൂഹത്തെ ആകെ പഠിപ്പിക്കാൻ മുഹിമ്മാത്ത് മുന്നിൽ വെക്കുന്ന സിൽവർ ജൂബിലി സമ്മേളനത്തിന്റെ പ്രമേയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗുണകാംക്ഷയാണ് മതം. ദീർഘമായൊരു ഭാഷണത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ വിളംബരം ഔദ്യോഗികമായി നടത്താൻ സമസ്തയുടെ കാര്യദർശിയും പണ്ഡിത നേതൃത്വവുമായ ശീഹുന പൊന്മള ഉസ്താദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഫിയ മഹാനവറുകൾ ഉടൻ എത്തിച്ചേരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരമൊരു പ്രമേയത്തിന്റെ കാലികമായ പ്രസക്തിയെ സംബന്ധിച്ച് കെ ജി സ്റ്റുഡന്റിന്റെ മുന്നിൽ പോലും
അതിന്റെ അവതരണം ആവശ്യമില്ല. നേരത്തെ തങ്ങള് പ്രമേയ പ്രഖ്യാപന വേളയിൽ സൂചിപ്പിച്ചതുപോലെ ചുറ്റുപാട് മുഴുവൻ മലീമസമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, തങ്ങളുടെ നാവിൽ നിന്ന് രാഷ്ട്രീയമായ വൈരത്തിന്റെ കൊലപാതക കേന്ദ്രത്തെയാണ് സൂചിപ്പിച്ചതെങ്കിലും മതം ഇന്ന് ആ മേഖലയിൽ വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരവസ്ഥയിലാണുള്ളത്. യഥാർത്ഥത്തിൽ മൊത്തം മതങ്ങളെ പരിശോധിച്ചാൽ ഒരു മതവും അക്രമത്തെയും അരാജകത്വത്തെയും വിഭാവനം ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. അങ്ങനെയാണെങ്കിൽ ഇവിടെ മതത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ മതങ്ങൾ തമ്മിൽ, മതത്തിന്റെ അനുയായികൾ തമ്മിൽ സംഘർഷമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന പ്രഖ്യാപനങ്ങളുടെ അകത്തളത്തിലേക്ക് ചെന്നാൽ പലപ്പോഴും മതത്തിന്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ മതത്തെ തീരെ വിവരമില്ലാത്ത ആളുകളാണ്, മതത്തിന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളാത്തവരാണ്, കേവല വികാരത്തിന്റെ അടിമപ്പെട്ട് മതത്തെയും മതചിഹ്നങ്ങളെയും ദുരുപയോഗം ചെയ്ത് അവനവന്റെ സ്വകാര്യ ലാഭത്തിനു വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി സർവോപരി അധികാരത്തിന്റെ ത്വരയ്ക്ക് ശമനം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രക്രിയയിലൂടെയാണ് മതങ്ങൾ. അതിന് തെളിവായി ഉദ്ധരിക്കാൻ ചില ഘട്ടങ്ങളിൽ ദുഃഖകരമായ ചില ചാപ്റ്ററുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ വയ്യ. അവിടെയാണ് യൂതായുസത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ വ്യാപകമായ അരാജകത്വത്തിന്റെയും അക്രമത്തിന്റെയും ഒക്കെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എപ്പോഴും മനുഷ്യത്വത്തിന്റെ സ്നേഹത്തിന്റെ വിരുദ്ധ ചേരിയിൽ ജൂതായുസത്തിന്റെ കടുത്ത തീവ്രവാദികൾ ഉണ്ടാകും. ആ ജൂതായുസം ലോകത്ത് മുഴുവൻ അസമാധാനത്തിന്റെ കറുത്ത മേഘങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലവും ശ്രമിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ സമാധാനപരമായി പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നു ചെന്ന സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ എന്തു വേണമെങ്കിലും സാധിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ ശക്തിയും ഉണ്ടായിരുന്നു. അതേസമയം മഹാനവറുകൾ പ്രഖ്യാപിച്ചത് കടുത്ത ശത്രുത വെച്ചു പുലർത്തിയ ജൂതന്മാരും അതുപോലത്തെ അവിടുത്തെ ക്രിസ്തീയ തീവ്രവാദികളുമെല്ലാം അവരുടെ ആക്രമണ മനസ്ഥിതിയെ മാറ്റിവെച്ച് മനുഷ്യത്വത്തിന്റെ പദവിയിലേക്ക് വന്നാൽ യാതൊരു സമ്മർദ്ദവും നിങ്ങളുടെ മതത്തിൽ തന്നെ നിൽക്കുന്നതിന് പോലും ഇവിടെ ഉണ്ടാവുകയില്ല എന്ന പ്രഖ്യാപനമാണ് ഇസ്ലാമിക ഖലീഫ നിർവഹിച്ചത്. നാം ബൈത്തുൽ മുഖദ്ദസിൽ ചെന്ന് നോക്കിയാൽ നമുക്കറിയാം, ബൈത്തുൽ മുഖദ്ദസിന്റെ ഒരു ഭാഗത്ത് മുറ്റത്താണെങ്കിലും ജൂതന്മാർ ആരാധന നിർവഹിച്ചുകൊണ്ടിരിക്കും. അവിടെ പിടിച്ചടക്കി ആരാധന നിർവഹിച്ചവരാണവർ. എന്നിട്ട് പോലും മുസ്ലിം ഉമ്മത്തിന്റെയും ലീഡർഷിപ്പിന്റെയും പേരിൽ ഒരു വിധത്തിലുള്ള എതിർപ്പും അവർക്ക് വരുന്നില്ല. മഹാനായ ശൈഖുന പൊന്മള ഉസ്താദ് മുഹിമ്മാത്തിന്റെ സിൽവർ ജൂബിലിയുടെ വിളംബരം ഔപചാരികമായി നടത്താൻ നമ്മുടെ വേദിയിലേക്ക് എത്തുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അപ്പോൾ യൂദായിസത്തിന്റെ കറുത്ത കരങ്ങൾ ലോകത്തുണ്ടാക്കിയ ആക്രമണ പരമ്പരകൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുദുസിന്റെ മോചന സമയത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ ഫത്ഹ് നടന്ന സമയത്ത് തീരുമാനിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ആ ആനുകൂല്യത്തെ പോലും പിൽക്കാലത്ത് ഇസ്ലാമിന്റെ മുസ്ലിങ്ങളുടെ ദൗർബല്യമായി ചിത്രീകരിച്ച് എല്ലാ കാലവും ലോകത്ത് സഹിക്കാനാകാത്ത അക്രമത്തിന്റെയും അതിരുകടക്കലിന്റെയും തികഞ്ഞ മനുഷ്യത്വ വിരുദ്ധമായ സമീപനത്തിന്റെയും അടയാളമായി ഇസ്രയേൽ ജൂത കരടി ഇന്നും അവിടെ ആക്രമണത്തിന്റെ പരമ്പര അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഭാഗത്ത് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു രംഗമാണത്. ഞാൻ പറഞ്ഞത് ആ ജൂതായിസം എല്ലാ കാലവും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അബൂബക്കർ ബഗ്ദാദിയുടെയും മറ്റും ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ ജൂതായിസത്തിന്റെ തികഞ്ഞ സ്വാധീനം അതിൽ ഉണ്ട് എന്ന് വിവരങ്ങൾ പുതുതായി രംഗത്ത് വരികയാണ്. അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിലൂടെ മുസ്ലിങ്ങളെ കൂടുതലായും മറ്റുള്ളവരെ പൊതുവായും കണ്ടുകൊണ്ട് ആക്രമണ പരമ്പരകൾ സൃഷ്ടിക്കുന്ന അവർ അവരുടെ കൂടെ ശയ്യ പങ്കിട്ടതിൽ ഏറ്റവും കൂടുതൽ നാൾ ജൂത സ്ത്രീയായിരുന്നു എന്നതടക്കമുള്ള ചരിത്രം നാം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ജൂതായിസം എല്ലാ കാലത്തും മതത്തിന്റെ പേരിലാണ് ഇത്തരമൊരു അസഹിഷ്ണുത ലോകത്ത് വെളിച്ചത്ത് കൊണ്ടുവന്നതെങ്കിലും യഥാർത്ഥത്തിൽ അവർ മതത്തിന്റെ ആശയങ്ങൾ വെച്ചുകൊണ്ടല്ല, അധികാരത്തിന്റെ വലിയ മോഹം വെച്ചുകൊണ്ടാണ് എല്ലാ കാലവും പ്രവർത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ ചില ആളുകൾ ഫാസിസ്റ്റുകളായി പല മതങ്ങളുടെയും പേരിൽ രംഗത്തുണ്ട്. അവരും ഈ രാജ്യത്ത് മതത്തിന്റെ ചിഹ്നങ്ങളും മതത്തിന്റെ താല്പര്യങ്ങളും സംരക്ഷിക്കാനല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറിച്ച് അധികാരത്തിന്റെയോ അതല്ലെങ്കിൽ മേധാവിത്വത്തിന്റെയോ അസഹിഷ്ണുതയുടെയോ പേരിലാണ് അത്തരം സമീപനങ്ങൾ വെച്ചു പുലർത്തിയത്. ഉദാഹരണത്തിന് സൂചിപ്പിച്ചാൽ വളരെ വ്യക്തമായി ഈ രാജ്യത്തു നിന്ന് മുസ്ലിങ്ങൾ പുറത്തു പോകണമെന്ന് പ്രഖ്യാപിച്ചവർ വരെ മതത്തിന്റെ പേരിൽ എണ്ണപ്പെട്ടതായി ഫാസിസത്തിന്റെ കോണിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ രാജ്യത്തു നിന്നുകൊണ്ട് അങ്ങനെ പറയാൻ ഒരു യോഗ്യതയുമുള്ളവരായിരുന്നില്ല അവർ. ഈ രാഷ്ട്രം മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തോളോട് തോളൊരുമ്പി നിന്ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പുലരിക്കു വേണ്ടി ജീവൻ ത്യജിച്ച് കഠിനാധ്വാനം ചെയ്തതുകൊണ്ടാണ് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഈ സ്വതന്ത്രവായു ശ്വസിച്ചുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിൽ തന്നെ സമര കളങ്ങളിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായിരുന്ന മുസ്ലിങ്ങൾ മൂന്ന് രാജ്യമായി ഭൂമി വെട്ടി മുറിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ വളരെ പരീക്ഷണം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അധികാരത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ ഫയലുകളിൽ ചുവപ്പ് നാട കുടുങ്ങുകയും ആ നാടകളിൽ യഥാർത്ഥത്തിൽ അഴിക്കാൻ പ്രാപ്തരായവർ ഒരു വിഭാഗത്തിൽ മാത്രം ഉണ്ടാവുകയും ചെയ്ത ദുര്യോഗം ഈ രാജ്യത്ത് ഫാസിസത്തിന് പാലും തേരും കൊടുത്ത് വളർത്തി എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. എങ്ങനെ ആ സാഹചര്യമുണ്ടായി എന്ന് പരിശോധിച്ചാൽ സ്വാതന്ത്ര്യ സമരവേളയിൽ മഹാനായ രാഷ്ട്രപതി ഗാന്ധിജി രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്നെ നേതൃത്വം കൊടുത്ത ഒരു നിവേദക സംഘം, ആ സംഘത്തെ ഒരു ദിവസം സൂര്യനുദിച്ച് അസ്തമിക്കുന്നതിന് മുമ്പ്
രണ്ട് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസുകളിൽ നമുക്കവരുടെ സാന്നിധ്യം കാണാൻ ചരിത്രത്തിൽ കഴിയും. അതിൽ ഒന്ന് അലിഗഡിലാണെങ്കിൽ അലിഗഡ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞു, യുവാക്കളായ വിദ്യാർത്ഥികളെ, രാജ്യം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമാപ്തി കുറിക്കാൻ സമയമായിരിക്കുന്നു. ഈ സുന്ദര മുഹൂർത്തത്തിൽ യുവാക്കളുടെ രക്തം ഈ രാജ്യത്തിന് ആവശ്യമാണ്. ആവേശഭരിതമായി ഒരു യുവവൃന്ദത്തിന്റെ സാന്നിധ്യമാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമാപ്തിയുടെ വിജയം എന്ന് പ്രഖ്യാപിച്ച് പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞ് പടക്കളത്തിലേക്ക് ഇറങ്ങാനാണ് ആ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ അലിഗഡിൽ നിന്നുകൊണ്ട് ആ സംഘം പ്രഖ്യാപിച്ചത്. ഗാന്ധിജിക്ക് മനസ്സുണ്ടായതുകൊണ്ടല്ല, ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ അന്നത്ത സംസാരം നേരെ തിരിച്ചായിരുന്നു. നിങ്ങൾ പുറത്തെ കാഹളം കേട്ടുകൊണ്ട് വെളിയിലേക്ക് ചാടിയിറങ്ങരുത്. നിങ്ങൾ നിയമം പഠിച്ച് നല്ല ബോധവാന്മാരാകുക, നല്ല നിയമജ്ഞരാകുക. കാരണം രാഷ്ട്രം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ വിജയം ആസ്വദിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ബ്രിട്ടീഷുകാരൻ ചുവപ്പ് നാടയിൽ കുടുക്കിയിട്ട ഫയലുകൾ നിവർത്തണമെങ്കിൽ നിയമത്തിൽ പരിജ്ഞാനമുള്ളവരാവശ്യമാണ്. അതുകൊണ്ട് പുറത്തെന്ത് ഒറ്റപ്പാട് കേട്ടാലും നിങ്ങൾ അകത്തെ ക്യാമ്പസുകളിലെ പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞ് ഇറങ്ങരുത് മക്കളെ. ഇങ്ങനെ രണ്ട് സ്വരം ഒരേ ദിവസം ചില നല്ലവരായ ആളുകളെ കൊണ്ടുപോലും പറയിപ്പിക്കാൻ ഈ രാജ്യത്ത് കഴിഞ്ഞു എന്നതാണ് ഇന്ന് യൂണിയൻ സിവിൽ കോഡിന്റെയും അതുപോലെ തത്തുല്യ പശ്ചാത്തലത്തിന്റെയും ഭീഷണികൾ മുഴച്ചു നിൽക്കുന്ന പ്രത്യേക ഫാസിസത്തിന്റെ വിജയമായി അവിടെ കാണാൻ കഴിയുന്നത്. അത്തരമൊരു സാഹചര്യമുണ്ടായപ്പോൾ മുതൽ പരീക്ഷിക്കപ്പെട്ട ഒരു സമുദായത്തെ ചില സമയത്തൊക്കെ പുറത്തുപോകാൻ പറയുന്ന വിവരം കുറഞ്ഞ ആളുകൾ മതത്തിന്റെ ഔദ്യോഗിക വക്താക്കളല്ല, മതത്തെക്കുറിച്ച് പരിജ്ഞാനമുള്ളവരല്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതത്തെ ദുരുപയോഗം ചെയ്ത് അധികാരത്തിന്റെ കുറുക്കുവഴി അന്വേഷിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അവർ. അവർ അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് മേക്ക് മീ കൺവിൻസ്ഡ് ദാറ്റ് അവർ ഇന്റലിജൻ ലവർ ഓഫ് ഇന്ത്യ വുഡ് ലോയലി ആൻഡ് ഹാർട്ട്ലി കോപ്പറേറ്റ് വിത്ത് ദ ബ്രിട്ടീഷ് പീപ്പിൾ ഇൻ ഇൻട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇറ്റ്സെൽഫ്. രാജ്യ താല്പര്യത്തിന് ബ്രിട്ടീഷുകാരനോട് സൗഹൃദപരമായും അതുപോലെ സ്നേഹപരമായും യോജിച്ച് പ്രവർത്തിക്കുകയാണ് ബുദ്ധിയുള്ള ഇന്ത്യൻ പൗരൻ ചെയ്യേണ്ടതെന്ന് രാഷ്ട്രത്തിന്റെ മുഴുവൻ മനസ്സാക്ഷി ബ്രിട്ടീഷുകാരനെതിരെ ശക്തമായി നിൽക്കുമ്പോൾ അതിനെ ഒറ്റിക്കൊടുത്ത വിഭാഗത്തിന്റെ വക്താക്കളാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞയിടം വരെ മതത്തിന്റെ അഡ്രസ്സിൽ വർഗീയതയും അതുപോലെ അസഹിഷ്ണുതയും പാകിയത്. ഇതുപോലെ നാം പരിശോധിച്ചു നോക്കിയാൽ എല്ലാ മതത്തിന്റെയും പേരിൽ ചില കവലച്ചട്ടമ്പികളും അക്രമികളും മതത്തിന്റെ അഡ്രസ് നഷ്ടപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്ലാമിന്റെ പേരിൽ അള്ളാഹുവിന്റെ മതമാകുന്ന പരിശുദ്ധ ഇസ്ലാം എപ്പോഴും റഹ്മത്തിനെ വിഭാവനം ചെയ്ത മനുഷ്യകുലത്തെ ഒന്നായി കാണാൻ വളരെ വ്യക്തമായി വിശാല മനസ്സ് പഠിപ്പിച്ച സർവലോകത്തിനും അനുഗ്രഹമായി അയക്കപ്പെട്ട പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ഈ മതത്തിന്റെ പ്രചരണം ഔദ്യോഗികമായി നടത്തിയ പരിശുദ്ധമായ ഇസ്ലാം എല്ലാ കാലവും സമാധാനത്തിന്റെയും ശാന്തിയുടെയും അധ്യായങ്ങൾ മാത്രമാണ് ഇവിടെ ഔദ്യോഗികമായി വിതരണം ചെയ്തത്. ഏത് കാലത്തും പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ആശയത്തെ ലോകത്തെ എല്ലാ ബുദ്ധിയുള്ളവരും സ്നേഹമുള്ളവരും ചിന്തയുള്ളവരും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ യഥാർത്ഥ ജൂതമതത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, യഥാർത്ഥ ഹിന്ദുമതത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, യഥാർത്ഥ ക്രിസ്തുമതത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒക്കെ ശ്രമിച്ച ആളുകളെ പോലെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനും ചില ആളുകൾ ഇത്തരമൊരു പ്രമേയം കാലികമായി പ്രസക്തി വരുന്നതിനിടയായ അസ്വാരസ്യങ്ങൾക്ക് വളമേകി എന്ന കാര്യത്തിൽ സംശയം നമുക്ക് പറയാൻ കഴിയുന്നില്ല. അതാരായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം. പരിശുദ്ധ ഇസ്ലാമിന് ഈ ലോകത്തോട് പറയാറുണ്ടായിരുന്നത് മുഴുവൻ നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യുക,
എന്നാൽ അള്ളാഹുവിന്റെ കരുണ നിങ്ങൾക്കുണ്ടാകും. വ്യക്തമായി പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം അർറഹ്മാൻ, ലോകത്ത് വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ. ആ റഹ്മത്തിന്റെ പരിശുദ്ധമായ ആഹ്വാനമാണ് അസ്മാഉൽ ഹുസ്നയിൽ നമുക്ക് അള്ളാഹു എന്ന ജലാലത്തിന്റെ ഇസ്മ കഴിഞ്ഞാൽ ആദ്യമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അർറഹ്മാൻ എന്ന പദം പരിശുദ്ധ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന എല്ലാ സൂറത്തിന്റെയും തലക്കനുള്ള ആ പ്രാരംഭമായ ആയത്തിൽ തന്നെ 114 പ്രാവശ്യം പരിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലത്ത് തലക്കൽ പറയുന്നില്ലെങ്കിൽ, സൂറത്തു തൗബയിലില്ലെങ്കിൽ സൂറത്തു നംലിൽ ഒരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് പറഞ്ഞ് അത് 114 പ്രാവശ്യം ആ ബസ്മലത്തിലൂടെ അർറഹ്മാൻ എന്ന പദം ആവർത്തിച്ച പരിശുദ്ധമായ ഖുർആൻ, അത് കൂടാതെ 57 തവണ വിശുദ്ധ ഖുർആനിൽ വീണ്ടും അർറഹ്മാൻ എന്ന പദം കാണാം. ആ അർറഹ്മാൻ എന്ന വാചകത്തിലൂടെ, വാക്കിലൂടെ ലോകത്ത് ഏറ്റവും വലിയ കരുണ അനുസരിക്കുന്നവർക്ക് മാത്രമല്ല അള്ളാഹുവിനെ അനുസരിക്കാത്തവർക്കും വിചാരണ ചെയ്യുന്ന പരമവിശാലമായ അനുഗ്രഹത്തിന്റെ വാതായനം തുറക്കാൻ അള്ളാഹുവിന്റെ മതമാകുന്ന പരിശുദ്ധ ഇസ്ലാമിന് കഴിഞ്ഞു. ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ വളരെ അനിവാര്യമായ പരലോകത്തെ കരുണ വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം 114 തവണ വീണ്ടും പരിശുദ്ധ ഖുർആനിൽ ബസ്മലത്ത് കൂടാതെ അർറഹീം എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇങ്ങനെ സൂറത്തുർ റഹ്മാൻ എന്നൊരു അധ്യായം രചിക്കുകയും അധ്യായം അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കലാമിൽ ഉൾപ്പെടുത്തുകയും ആ പരിശുദ്ധ ഖുർആനിലുടനീളം ഏതാണ്ട് ആ റഹ്മത്ത് എന്ന പദം തന്നെ 768 തവണ ഉപയോഗിക്കുകയും റഹ്മത്തിന് വിശാലമായി ആഹ്വാനം ചെയ്യുന്ന നിരവധി അധ്യായങ്ങൾ കൊണ്ട് പരിശുദ്ധമായ പുന്നാർ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ സമ്പന്നമാവുകയും ചെയ്തെങ്കിൽ ആ കാരുണ്യത്തിന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഈ കരുണയാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് അനിവാര്യമായത്. ആ കരുണ കൊണ്ടാണ് എല്ലാവരും പരസ്പരം ഗുണം ചെയ്യണമെന്ന് പഠിപ്പിച്ചത്. ആ ഗുണം ചെയ്യാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആശയത്തിന് വിരുദ്ധമായി ഒരു പറ്റം ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഘടകവിരുദ്ധമായ ആദർശങ്ങൾ വെച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് കടന്നു വന്നു. മഹാനായ ശീഖുന പൊന്മള ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയുടെ കാര്യദർശി ആദർശ പ്രഭാഷണം നടത്താൻ ഇവിടെ വേദിയിലുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അത് അതുപുകേടാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ആധികാരിക രചനയിൽ നിന്ന് നമുക്കത് കേൾക്കാം. എന്തായാലും ആ ആദർശത്തെ ഇവിടെ കുഴിച്ചു മൂടുന്നതിന് കടന്നു വന്ന വഹാബിസം, സലഫിസം എന്ന പേരിലൊക്കെ ഇന്നറിയപ്പെടുന്ന ആ വിഭാഗം പരിശുദ്ധ ഇസ്ലാമിന്റെ ഈ മഹത്തായ അസ്ഥിവാരത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ലോകത്ത് കടന്നു വന്നത്. അവരുടെ ഇരകൾ എപ്പോഴും മുസ്ലിംകളായിരുന്നു. മുസ്ലിംകളിലൂടെയാണ് അവർ അക്രമം അഴിച്ചുവിട്ടത്. മക്ബറകൾ ചവിട്ടിപ്പൊളിക്കുകയും മുസ്ലിം ലോകത്തെ മുശ്രിക്കുകളാക്കുകയും ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കാൻ വേണ്ടി രംഗത്തിറങ്ങുകയും ചെയ്ത വഹാബിസം ആശയ പ്രചരണ രംഗത്ത് മാത്രമല്ല അത്തരമൊരു സമീപനമെടുത്തത് അടുത്ത മനുഷ്യത്വ വിരുദ്ധമായ കൂട്ടക്കുരുതിയുടെ അധ്യായമായ മനുഷ്യരെ കശാപ്പ് ചെയ്യുന്ന ആ കശാപ്പുകാരന്റെ റോളിലാണ് ലോകം മുഴുവൻ യഥാർത്ഥത്തിൽ വഹാബിസം കടന്നുവന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അന്ന് മഹാന്മാരായ ഉലമാക്കൾ ഈ അപകടങ്ങളെ സംബന്ധിച്ച് മറ്റു മതങ്ങൾ അവരിലെ തീവ്രവാദികളെ പറയുന്നതിനേക്കാൾ കൂടുതലായി ഇസ്ലാമിക സമൂഹം മതത്തെ തെറ്റിദ്ധരിക്കാനിടയുള്ള ഇത്തരം സാഹചര്യങ്ങൾ കടന്നു വന്നപ്പോൾ പണ്ഡിതന്മാരാൽ തിരുത്താൻ രംഗത്തു വന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തിനും ലോകത്തിനും കാണാനിടയായി. അൽഹംദുലില്ലാഹ്, അതുകൊണ്ടാണ് ഇന്നും മഹ്ദിസ്സുന്നത്തി വൽ ജമാഅത്ത് ആകുന്ന യഥാർത്ഥ ഇസ്ലാമിന്റെ ഈ പരിശുദ്ധമായ
സഹിഷ്ണുതയും ത്യാഗവും അതുപോലെ പരിശുദ്ധവും എല്ലാം നിലനിർത്തി മുന്നോട്ട് പോകുന്ന പരിശുദ്ധമായ മതത്തെ പരിചയപ്പെടുത്താൻ ആയിരക്കണക്കിന് രസനകൾക്ക് ആവേശപരിതമായി അവസരം നൽകുന്ന ഒരവസ്ഥ ഇന്നും പരിശുദ്ധ ഇസ്ലാമിനുള്ളത്. അത്തരം ആധികാരിക പണ്ഡിതന്മാർ അവസരത്തിന് തുയരുകയും അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് അന്ന് അങ്ങനെ ശക്തമായി നേരിടുകയും എല്ലാ സ്ഥലത്തു നിന്നും പേപ്പട്ടിയെ കാണും പോലെ ഇത്തരമൊരു തീവ്രവാദ ഭീകരവാദ ശൈലിയെ കണ്ട് ആട്ടിപ്പായിക്കുകയും ചെയ്ത സമൂഹത്തിന്റെ മുന്നിലേക്ക് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ പുത്തനാശയക്കാർ അവരുടെ മുഖം നന്നായി മിനുക്കി രംഗത്തു വരാനും യാഥാസ്ഥിതികതയുടെയും മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുടെയും വിരുദ്ധശേരിയായ ഇസങ്ങൾക്ക് അച്ചാരം കൊടുക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഇടക്കാലത്ത് വെച്ച് അതാ ചെറിയ മാന്യവൽക്കരണത്തിന്റെ ശൈലിയിലേക്ക് അവർ കടന്നു വരാൻ ഇടയായി. ആ സമയത്ത് സാധാരണ ജനങ്ങളുടെ മനസ്സിലേക്ക് പരസ്പരം ആശയപരമായി ധൈര്യപൂർവമായ ആധികാരിക പഠനത്തിന്റെ ചലനങ്ങൾ പോലും തൽക്കാലമുള്ള സംഘർഷമാക്കി ചിത്രീകരിക്കുകയും അത്തരമൊരു അനൈക്യത്തിന്റെ മേഖലയിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നവർ പണ്ഡിതന്മാരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചില ഭരണകൂടങ്ങളുടെ ഒത്താശകൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ അൽഹംദുലില്ലാ തനിനിറം വ്യക്തമാകുന്ന വളരെ പച്ചയായി വഹാബിസത്തിന്റെ അല്ലെങ്കിൽ സലഫിസത്തിന്റെ തനിനിറം വ്യക്തമാകുന്ന ഒരു ശൈലിയിലേക്ക് ലോകം എത്തിപ്പെട്ടപ്പോൾ സാധാരണക്കാർക്ക് കൂടുതൽ പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുന്നു. തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒറിജിനുകൾ അത്തരം സലഫിസത്തിന്റെ കൂടാരങ്ങളാണെന്ന് ഇവിടെ വാദോരാതെ നമ്മോട് ഉപദേശിച്ചതിന്റെ പേരിൽ നാം സുന്നികളായി യഥാർത്ഥ മുസ്ലിങ്ങളായി മാറി നിലനിൽക്കുന്നുവെങ്കിൽ അൽഹംദുലില്ലാ സാധാരണ ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിന്റെ മുന്നിലൊക്കെ ചരിത്രപരമായ ഒരെത്തി നോട്ടത്തിന് തിരിഞ്ഞു നോട്ടത്തിന് അവസരം കൊടുക്കത്തക്ക വിധത്തിൽ തീവ്രവാദ ഭീകരവാദ ശൈലികളുടെ തലനാരിഴകേറിയുള്ള അന്വേഷണം എല്ലാ സലഫി കൂടാരത്തിലേക്ക് ചെല്ലുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇവിടെയാണ് മുഹിമ്മാത്ത് സിൽവർ ജൂബിലിയുടെ പ്രമേയമായി ഈ മതത്തെ തെറ്റിദ്ധരിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന വിധവികളുമായി രാജിയാകാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ച് ഇങ്ങനെ ഒരു പ്രമേയം സമൂഹത്തിന്റെ മുമ്പിലേക്ക് വെക്കുന്നത് നാം മനസ്സിലാക്കണം. ഇപ്പോൾ സൗദി അറേബ്യയിൽ തന്നെ അവിടെ 49 പേരുടെ തല വെട്ടി ഇത്തരം ഭീകരവാദികൾക്ക് മറുപടി കൊടുത്തു രാജ്യം. അത് മുഴുവനും സലഫികളുടെ ആശയം ഉള്ളവരായിരുന്നു എന്ന് വ്യക്തമായി ലോകത്ത് മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആ സലഫിസത്തിന് വലിയ വേരോട്ടമില്ലാതിരുന്ന സ്ഥലത്ത് പോലും ഉള്ള സലഫികൾ മുഴുവൻ ഇത്തരം അപകടകരമായ ക്യാമ്പിൽ അംഗങ്ങളായി എന്ന് സംശയിപ്പിക്കത്തക്ക നിലയിൽ ഓരോ ദിവസത്തെയും അന്വേഷണ റിപ്പോർട്ടുകൾ അതാ ചെന്നെത്തി നിൽക്കുന്നത് സലഫികളിൽ നിന്നുൽഭൂതമായ അനാവശ്യമായ വികാര പ്രകടനത്തിന്റെയും അമിതമായ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ശൈലിയുമായി ബന്ധപ്പെട്ട് മതത്തെ എല്ലാ കാലവും ഇവിടെ നിഷേധിക്കുകയും നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്ന ശൈലിയിലാണ് കാര്യങ്ങൾ വെളിപ്പെട്ടു നിൽക്കുന്നത്. ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് ഈ സമയം പ്രമേയത്തെ അനാവരണം ചെയ്തു പോകുന്നില്ല. വിശദമായി ആ ഭാഗം നമുക്ക് ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ ജീവൻ പോലും ബലിയർപ്പിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ സമാധാനപൂരിതമായ ആശയത്തെ ഇവിടെ പ്രചരണം നടത്തിയപ്പോൾ മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങളിലൂടെ കടന്നുവന്ന പരമ്പരാഗത ഇസ്ലാമിൽ നിന്ന് അണുക്കിട വ്യതിചലിക്കാൻ പാടില്ലെന്ന് വളരെ ആധികാരികമായി ശബ്ദിച്ചുകൊണ്ടവർ തടുത്തു നിർത്തിയപ്പോൾ അന്നിനൊരൽപ്പം അധികമായി പോയോ എന്ന് സംശയിച്ചവർ പോലും അധികം പറ്റി കാണിച്ചവർ വിധവികളാണ് എന്ന തിരിച്ചറിവിലേക്ക് വരുമ്പോൾ നമുക്ക് ശരിയായി മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്.
മാതാപിതാക്കളെ ബഹിഷ്കരിക്കുന്നോ, നോമ്പ് പിടിക്കുന്നോ, മതത്തിന്റെ ചിഹ്നങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് നോക്കാൻ ബാധ്യതയുള്ളവരാണ്. ഇവന്റെ കൂട്ടുകെട്ടിനെ ഇവന്റെ ഭൗതിക പഠനത്തിന്റെ ശ്രേണി മാത്രം അറിഞ്ഞാൽ പോരാ, ഇവന്റെ ചലനങ്ങളെ മുഴുവനും നിരീക്ഷിക്കാൻ മാതാപിതാക്കൾ തയ്യാറാകണം. അങ്ങനെ അപകടകരമായ തീവ്രവാദ ഭീകരവാദ കൂടാരങ്ങളിലേക്ക് തന്റെ മകൻ അറിയാതെ വഴി വീണു പോകുന്നു എന്ന് ചിന്തിക്കാൻ മറന്നുപോയൊരു ഉമ്മയ്ക്ക് അതാ മരിച്ചു വീണ മകന്റെ മൃതദേഹം പോലും കാണണ്ട, ജനാസേനിക്ക് കാണണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന ഇടം വരെ ആ ഉമ്മയുടെ ദുര്യോഗം എത്തി നിൽക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് അങ്ങനെ ഒരാൾ ഇസ്ലാമിന്റെ പേരിലുണ്ടായി? പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും വിഭാവനം ചെയ്യാത്ത അത്തരം ആശയങ്ങൾ ഈ ലോകത്ത് വന്നപ്പോൾ ശക്തമായി എതിർത്ത പണ്ഡിത ശ്രേണിയിലെ മഹാരഥന്മാർ അവരെ മതത്തിന്റെ ശരിയായ വീക്ഷണം അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർക്കാൻ കടന്നുവന്ന പരിഷ്കരണവാദികൾ എവിടെ പോയി? എന്നിട്ട് ഇപ്പോൾ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും എന്നിട്ട് തല്ലിക്കൊല്ലാനും എല്ലാ സമയത്തും ശ്രമിക്കുന്നവരുടെ ഒത്താശയോടെ അതാ സൂഫി മാർഗത്തിൽ സമാധാന കക്ഷികളായി ലോകത്ത് കടന്നുവന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജശ്രമങ്ങൾ ചില ലേഖനങ്ങളിലൂടെയും മറ്റും രാഷ്ട്രീയത്തിന്റെ ഒത്താശയിൽ വീണ്ടും നടത്താൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഇതിന്റെ ശരിയായ വശം സമൂഹത്തിൽ പറയുമ്പോൾ സമൂഹത്തെയും ഇസ്ലാമിക സമൂഹത്തെയും മൊത്തത്തിൽ പ്രതികളാക്കി കടന്നുവരുന്ന അപകടകരമായൊരു തീവ്രവാദമാണ് ഫാസിസമെങ്കിൽ ആ ഫാസിസത്തിന്റെ മുന്നിൽ ഇസ്ലാമിന്റെ ആണത്വവും ഇസ്ലാമിന്റെ സന്നേഹവും കാണിക്കേണ്ട ബാധ്യതയുള്ള പരമ്പരാഗത മുസ്ലിങ്ങൾ. ഇത്തരം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ട സമയത്ത് പോലും മാന്യതയുടെ സമീപനം ആവിഷ്കരിച്ചു മുന്നോട്ട് പോയപ്പോൾ നേരത്തെ പറഞ്ഞ ആടിനെ പട്ടിയും പേപ്പട്ടിയുമാക്കി തല്ലിക്കൊല്ലാം എന്ന് ഈ സമയത്ത് പോലും അവസാന സൂചനകളിലേക്ക് പോകുമ്പോഴും ഒരാളെ തള്ളിയിട്ടിട്ട് പോകാമെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് സലഫിസം എത്തിയപ്പോൾ കൈകാര്യം ചെയ്യാൻ ഇവിടെ ആണുങ്ങളുണ്ട്, ഉലമാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, ഉമറാക്കളുണ്ട് എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അൽഹംദുലില്ലാഹ് കേരളത്തിലെ ബഹുജന സംഘടനയായ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രതീക്ഷയായ കേരള മുസ്ലിം ജമാഅത്ത് 172 സോൺ കേന്ദ്രങ്ങളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തീവ്രവാദം മതപരിഷ്കരണം ഇത് വ്യക്തമായി ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലാണ് എന്ന യാഥാർത്ഥ്യം ലോകത്ത് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ കേരളത്തിൽ മനസ്സിലാക്കി കൊടുക്കാൻ വ്യക്തമായ സമ്മേളനങ്ങൾ ക്യാമ്പയിനായി മാനവരക്ഷാ ക്യാമ്പയിനായി നടത്തുകയാണ്. അവിടം വരെ എത്തിക്കുന്ന പരിതസ്ഥിതി ഈ സമൂഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ ചില ആളുകൾ മനസ്സെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ ഈ സമൂഹത്തിൽ നിന്ന് നീക്കിയെടുത്തേ പറ്റൂ. ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ സമാധാനത്തിന്റെ ശൈലി ആവിഷ്കരിച്ചുകൊണ്ട് അയൽക്കാരോട് ബന്ധം പുലർത്തി സൗഹൃദത്തോടെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടും സമീപനം കാണിച്ച് എല്ലാ മതക്കാരോടും മതമില്ലാത്തവരോടും നല്ല സമീപനത്തിലൂടെ മുന്നോട്ട് പോകുന്ന സൗഹൃദത്തിന്റെ അന്തരീക്ഷം തകിടം മറിക്കാൻ ശ്രമിക്കുന്ന ഈ വിഭാഗത്തെ നമുക്ക് ആ മാർഗം പഴയത് തന്നെ അവലംബിച്ച് സൗന്ദര്യവത്തായി ഇസ്ലാമിനെ പ്രകടിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന മറുപടിയിലൂടെ പരിഹരിക്കാൻ കഴിയണം. അതാണ് ഇത്തരമൊരു പ്രമേയം മുഹിമ്മാസ് മുന്നിൽ വെക്കാനുണ്ടായ സാഹചര്യം. നമുക്ക് മഹാന്മാരായ ഔലിയാക്കൾ നീട്ടി ഞാൻ സംസാരിക്കുന്നില്ല, ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവരുടെ സംഭാഷണത്തിലേക്ക് നമുക്ക് കടക്കാം. ഔലിയാക്കളും അമ്പിയാക്കളും സാലിഹീങ്ങളും കടന്നുവന്ന മാർഗം ഔലിയാക്കൾ ഇവിടെ എന്താണ് പഠിപ്പിച്ചത്? അവരടുക്കിലേക്ക് എല്ലാവരും വരികയാണ്. ഖുലഫാഉ റാഷിദുകൾ നജറാനിൽ നിന്ന് വന്ന ക്രിസ്തീയ സുഹൃത്തുക്കൾക്ക് ആധികാരികമായ ഇസ്ലാമിക കേന്ദ്രമായ മസ്ജിദിന്റെ വഴിയുടെ ചാരത്ത് അവർ അവരുടെ മതപരമായ ഒരു സമ്മർദ്ദവും അനുഭവിക്കാതെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ അവസരം നൽകിയപ്പോൾ നമ്മുടെ രാജ്യത്ത് പെരിങ്ങത്തൂരിൽ അടങ്ങിയിരിക്കുന്ന അരിഗിരിൽ കൂഫി റളിയല്ലാഹു അതാ അവിടുന്ന് പൊന്നാനിയിലേക്ക് പോകാൻ തയ്യാറായപ്പോൾ അവിടുത്തെ ഹൈന്ദവ പ്രമാണിമാർ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് തങ്ങളെ അവിടുന്ന് പോകരുത്, ഞാൻ ആരാധന നിർവഹിക്കാൻ പൊന്നാനിയിലേക്ക് പോയേ പറ്റൂ. തങ്ങളവർ പ്രതികരിച്ചപ്പോൾ മഹാന്മാരായ
മഹാനായ സീഫനയോട് അവിടുത്തെ ഹൈന്ദവ പ്രമാണികൾ പറഞ്ഞു, അവിടുന്ന് ആരാധന നിർവഹിക്കാൻ പള്ളിയില്ലാത്ത വിഷമമാണെങ്കിൽ ആ പള്ളിക്ക് ഞങ്ങളുടെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് വിട്ടുതരാം. വലിയ ഹൈന്ദവ ക്ഷേത്രത്തിൽ നിന്ന് വലിയ അമ്പലത്തിൽ ഞങ്ങൾ പോയി ആരാധന നിർവഹിച്ച് ഞങ്ങളുടെ ആരാധന നിർവഹിക്കുന്നതിന് പകരം ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലേക്ക് ഞങ്ങൾ ആരാധനയ്ക്ക് പോകാം. ഈ വലിയ ആരാധനാലയം അവിടുന്ന് അശുദ്ധമെന്ന് സങ്കല്പമില്ലെങ്കിൽ പള്ളിയാക്കി ആ പള്ളിയിൽ ആരാധന നിർവഹിച്ച് ഇവിടെ തന്നെ കഴിഞ്ഞുകൂടണം പ്രഭു. അവിടുന്ന് ഈ നാട്ടിൽ നായകത്വം വഹിക്കാൻ വന്നപ്പോൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അതുപോലെ എല്ലാ മനുഷ്യരും നല്ല ഐക്യത്തിൽ ജീവിക്കുകയാണ്. അവിടുന്ന് ഈ രാജ്യം വിട്ടുപോയാൽ ഞങ്ങൾ സംഘർഷഭരിതമായ അന്യത്വത്തിലേക്കും പഴയകാല കലാഭൂമിയിലേക്കും മാറുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവരാവശ്യപ്പെട്ടപ്പോൾ മഹാനായ തങ്ങളവർകൾ പറഞ്ഞു, നിങ്ങളുടെ പ്രഖ്യാപനം സ്നേഹത്തിന്റേതാണ്, ഞാനത് ഉൾക്കൊള്ളുകയാണ്. പക്ഷേ ഞാൻ ഈ അമ്പലം പള്ളിയാക്കി മാറ്റി ആരാധന നിർവഹിച്ചാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ആരാധന നിർവഹിച്ച പള്ളി മുസ്ലിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ പഴയ അമ്പലമായിരുന്നു എന്ന് പറഞ്ഞ് ഹൈന്ദവ സുഹൃത്തുക്കൾ അതിനെതിരെ രംഗത്ത് വരുമ്പോൾ രണ്ട് കൂട്ടരും തമ്മിൽ ഇവിടെ കലാപത്തിന്റെ ഭൂമിയിൽ അണിനിരക്കുന്നത് കബറിൽ കിടന്നു പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത്തരമൊരാവശ്യം നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞ മറുപടി കല്ലിൽ കൊത്തിവെച്ചതുപോലെ ലോകത്ത് പ്രസിദ്ധമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നാല് ഖലീഫമാർക്ക് ശേഷം ഖിലാഫത്ത് കുറച്ചു കാലം കൂടി നിൽക്കുമ്പോൾ അതിലൊരു ഖലീഫയുടെ മുന്നിൽ ഒരു കേസ് വന്നു. എന്തായിരുന്നു? ഒരു പ്രതിമയെ മൂക്കുമുറിച്ച സംഭവമായിരുന്നു. ആ മൂക്കുമുറിച്ച മുസ്ലിം തീവ്രവാദിയെ കേസിൽ അണിചേർത്ത് പണിഷ്മെന്റിന് വിധേയമാക്കി വിചാരണയ്ക്ക് ശേഷം. അതിനുശേഷം ഈ അങ്കുലി പരിമിതമായ വിരലിൽ എന്നാവുന്ന ഈ മൂർത്തിയുടെ ആരാധകരായ ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് മഹാനായ ഖലീഫ ചോദിച്ചു, അല്ല ഞാൻ നിങ്ങളുടെ ആരാധനാമൂർത്തിയുടെ വിഗ്രഹത്തിന്റെ മൂക്ക് മുറിച്ചയാളിനെ ഞാനിവിടെ പണിഷ്മെന്റിന് വിധേയമാക്കിയിട്ടുണ്ട്, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ആ സമയത്ത് ഖലീഫയോട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തൃപ്തിയായിട്ടില്ല, കാരണം ഞങ്ങളുടെ മൂക്കല്ല ദൈവത്തിന്റെ മൂക്കാണ് മുറിച്ചത്. ഉടനെ ഖലീഫ ചോദിച്ചു, എങ്കിൽ ഈ മൂക്കും ആരാധനയുമായി എനിക്ക് ബന്ധമില്ലെങ്കിലും എന്റെ ഭരണത്തിന്റെ കീഴിലായതിനാൽ അതിനു പകരം നിങ്ങൾക്കൊരു മൂക്ക് പണിഞ്ഞു വെച്ചു തന്നാൽ നിങ്ങൾ തൃപ്തരാകുമോ? ഇല്ല. അത് സ്വർണത്തിന്റെ മൂക്കായാലോ പറ്റൂല, വെള്ളിയുടെ മൂക്ക് വജ്രത്തിന്റെ മൂക്ക് പോരാ. ഉടൻ ഖലീഫ പറഞ്ഞു, ആരവിടെ ഒരു കത്തി ഹാജരാക്കുക. വിരലിലെണ്ണാവുന്ന ഈ അനുയായികൾ കിടുകിട വരയ്ക്കുകയാണ്. കത്തി കൊണ്ട് ഇവരെ മുഴുവനും കശാപ്പ് ചെയ്താലും ചോദിക്കാൻ ആരുമില്ലാത്ത വിധം വിരലിലെണ്ണാവുന്ന വളരെ കുറഞ്ഞ പേരാണ് ഈ മൂർത്തിയുടെ ആരാധകർ. ഉടനെ അദ്ദേഹം മഹാനായ ഖലീഫ ചോദിച്ചു, കത്തി എവിടെ കൊണ്ടുവരിക? കത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ലീഡർ മുന്നോട്ട് വരട്ടെ. ലീഡറെ മുന്നിലേക്ക് തള്ളി നിർത്താൻ അവർ ആവേശം കാണിച്ചു. കൊലക്കത്തിക്ക് ഇരയാകുന്നത് അയാൾ മാത്രമെങ്കിൽ അങ്ങനാകട്ടെ എന്ന് കരുതി. പക്ഷേ മഹാനായ ഖലീഫ പറഞ്ഞു, ഈ കത്തി നിങ്ങളെ ദ്രോഹിക്കാനുള്ളതല്ല. ഈ കത്തി നിങ്ങളുടെ ലീഡറുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറയുന്നു, പകരം വെള്ളിയുടെയും സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും മൂക്ക് പോരായെങ്കിൽ ഖലീഫയുടെ മൂക്ക് മുറിച്ച് പകരം വെച്ചോളൂ. ഞാൻ നിങ്ങളെ പേടിച്ചതിന്റെ പേരിലല്ല, നിങ്ങൾ ഖലീഫയുടെ മൂക്ക് മുറിച്ചതിനാൽ മണ്ണ് പോലും നുള്ളി ഇവിടുത്തെ അനുയായികൾ നിങ്ങളുടെ തലയിലിടൂല. പക്ഷേ നാളെ പരലോകത്തെത്തുമ്പോൾ എന്റെ ഭരണകൂടത്തിന്റെ കീഴിൽ അതാ ജിസിയ തന്ന് കപ്പം തന്ന് ജീവിച്ച ഒരു വിഭാഗത്തിന് പ്രഖ്യാപിക്കപ്പെട്ട വിളംബരം ചെയ്ത സ്വാതന്ത്ര്യത്തിന് ഹാനി വരുത്തിയോ എന്ന് എല്ലാവരെയും സംരക്ഷിക്കുന്ന പടച്ചിറപ്പ് ചോദിച്ചാൽ എനിക്ക് സമാധാനം പറയണം. അതിനാണ് നിങ്ങൾ മുറിച്ചുകൊള്ളുക. ഈ കത്തി നേതാവ് മേടിച്ച് ദൂരെ എറിഞ്ഞിട്ട് പറഞ്ഞു, ഇത്ര വലിയ നീതിയുടെ നിറഗുണമായ പരിശുദ്ധ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എടുക്കാൻ ഇനി എന്തിനു നാം വൈകണം? ഷഹാദത്തിക്കലിമ ചൊല്ലി കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്ന രംഗം അവിടെ ഹാജരായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഏത് ചരിത്രം പരിശോധിച്ചാലും നിങ്ങൾക്കറിയുമല്ലോ, പോർച്ചുഗീസുകാരുടെ കപ്പൽ കോഴിക്കോട്ട് നങ്കൂരമിട്ട് കച്ചവടത്തിന് വന്നവൻ കശാപ്പിന്റെ പരിപാടി നടത്തുമ്പോൾ മഹാനായ പുറത്തിയിൽ അടങ്ങിയിരിക്കുന്ന മഹാനായ ശ്രീഹവറുകൾ
അവരെ മോചിപ്പിക്കാൻ വേണ്ടി നിയത്ത് ചെയ്ത് നടക്കുകയാണ്. വഴിയിൽ വെച്ച് മുണ്ടയാടൻ ചോദിച്ചു, ഞാനും കൂടി വരട്ടെ. താഴ്ന്ന ജാതിക്കാരനായ മുണ്ടയാടന് വെൽക്കം ചെയ്ത് കൂടെ കൊണ്ടുപോയി മഹാനായ തങ്ങളവറുകൾ. രണ്ടു കൂട്ടരും കൂടി അവിടെ അറ്റാക്ക് ചെയ്ത് പോർച്ചുഗീസുകാരുടെ കപ്പലിനെ രണ്ട് വളരെ പാവപ്പെട്ടവർ അവര് പ്രതീക്ഷിക്കാത്ത അറ്റാക്ക് ചെയ്തപ്പോൾ ആളുകളെ രക്ഷപ്പെടുത്താൻ ഈ മഹാന്മാർക്ക് കഴിഞ്ഞു. അതിനുശേഷം ആ പോർച്ചുഗീസുകാർ ഉണർന്ന് കശാപ്പ് ചെയ്തു ഈ രണ്ട് മഹത്തുക്കളെയും. മഹാനായ പുറത്തിയിലടങ്ങിയിരിക്കുന്ന ഷഹീദിന്റെ ജനാദയെടുത്ത് കോഴിക്കോടിന്റെ പരിസരത്ത് ഈ വാർത്ത വരുന്നപ്പോൾ മുസ്ലിം പ്രമാണിമാർ ജനാദയെടുത്ത് പോകാനൊരുങ്ങുമ്പോൾ ഒരശരീരി കേൾക്കുകയാണ്, എന്നെ കൂടെ വന്ന മുണ്ടയാടനെ പോർച്ചുഗീസുകാർക്ക് വിട്ടുകൊടുത്ത് എന്നെ മാത്രം നിങ്ങൾ കൊണ്ടുപോവുകയോ? അങ്ങനെ അവിടെ വച്ച് മുണ്ടയാടന്റെ ഡെഡ് ബോഡി എടുത്ത് ഹൈന്ദവ സുഹൃത്തുക്കളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ജനാദത്തിൽ ഉയർന്നതെന്ന് ബഹുമാനപ്പെട്ട പുറത്തിയിലെ ഷഹീദിനെ സംബന്ധിച്ച് വാണിദാസ് കിളയാവൂർ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ മുസ്ലിമും ഹിന്ദുവുമല്ലേ ഐക്യത്തിലായുള്ളൂ, ക്രിസ്ത്യാനി എവിടെയെന്ന് ചോദിക്കുന്ന അന്ന് പുറത്തിയിലെ നാടുവാഴി ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം പുറത്തിയിലെ മക്കാവിനും പള്ളിക്കും വിശാലമായ സ്ഥലം കൊടുത്തെങ്കിൽ 70 കൊല്ലം കാലം അവരവരുടെ മതത്തിന്റെ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പരസ്പര സൗഹൃദത്തോടെ കൊണ്ടും കൊടുത്തും ജീവിച്ച ഇന്ത്യ രാജ്യത്തിന്റെ മഹിതമായ അന്തരീക്ഷം ഇവിടെ തകർക്കാൻ ഒരു യൂണിയൻ സിവിൽ കോഡിന്റെ ആയുധവുമായി രംഗത്തിറങ്ങാൻ ഭരണാധികാരികൾ ശ്രമിച്ചാലും അനുവദിക്കുന്ന പ്രശ്നമേയില്ല. 70 കൊല്ലം ഈ രാജ്യം സഹിച്ച ആ മഹത്തായ സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും അധ്യായമാണ്, അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ച സ്നേഹമാണ്, ഉയർത്തിപ്പിടിച്ച വിട്ടുവീഴ്ചയാണ്. ഈ മതത്തിന്റെയും അതുപോലെ മതത്തിന്റെ എല്ലാ നന്മകളുടെയും മേഖലയിൽ നമുക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. അള്ളാഹുവിന്റെ മതമായ പരിശുദ്ധ ഇസ്ലാം, കാരുണ്യത്തിന്റെ വിശാലമായ അധ്യായം ലോകത്ത് വിവരിച്ച പരിശുദ്ധ ഇസ്ലാം. അതാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അടക്കമുള്ള മഹത്തുക്കൾ ബദറിൽ ചിറപിടിക്കപ്പെട്ട ഖുറൈശി പ്രമാണിമാരെ ഒന്ന് ഏറ്റുമുട്ടി പരാജയപ്പെടുത്തട്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതാ അവിടെ ഏറ്റവും വലിയ ശത്രുത കാണിച്ച ആളുകളുടെ മുന്നിൽ വെച്ച് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്, നിരായുധരായ അക്രമികളെ നിങ്ങൾ ശ്രമിച്ചു തരില്ല, നാം ചിറപിടിച്ച തടവിലാക്കിയ ഈ പ്രതികളെ നിങ്ങൾക്ക് കശാപ്പ് ചെയ്യാൻ വിട്ടുതരില്ല, അത് ഇസ്ലാം വിഭാവനം ചെയ്യുന്നതല്ല എന്ന് പ്രഖ്യാപിച്ച് അക്ഷരം പഠിപ്പിച്ചു കൊടുത്താൽ മോചനദ്രവ്യം കെട്ടാത്തവർക്കത് പരിഹാരമായി മോചിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധ ഇസ്ലാം. മക്കം ഫത്ഹ് നടന്ന സമയം മക്കം ഫത്ഹിന്റെ ആളുകളെ അത്തുല എന്നറിയപ്പെടുന്ന രീതിയിൽ വളരെ വ്യക്തമായി പഠിപ്പിച്ചു, ഇന്ന് നിങ്ങളെല്ലാവരും മോചിതരാണ്, ഒരു പകരം വീട്ടലും ഇവിടെയില്ല എന്ന് പറഞ്ഞ് മക്കം ഫത്ഹിലൂടെ മക്കാ മുക്കറമയിലേക്ക് വിജയശ്രീലാളിതരായി കടന്നു വരുമ്പോൾ വിശ്വപ്രവാചകരും അനുയായികളും ഇസ്ലാമിന്റെ ഭാഷയായി സംസാരിച്ചത് ഒരു പ്രതികാരവും ഇല്ല എന്ന സ്നേഹത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. മാത്രമല്ല നേരത്തെ പറഞ്ഞ അസ്മാഉൽ ഹുസ്ന തുടങ്ങുന്നത് അർറഹ്മാനിലാണെങ്കിൽ അത് അവസാനിക്കുന്ന സബൂർ എന്ന അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ്. ആ സബൂർ എന്ന നാമം യഥാർത്ഥത്തിൽ ഹുസാത്തിനോട് ദോഷികളോട് ഇന്തിഖാബ് അവരുടെ ശിക്ഷ നടപ്പിലാക്കുന്നതിൽ അവരെ പ്രത്യേകമായി അത് അവർ ചെയ്ത തെറ്റുകളെ വിചാരണ ചെയ്യുന്നതിൽ വളരെയധികം ധൃതി കുറവ് കാണിച്ച് നല്ല താമസം ചെയ്തു കൊടുത്ത് പരമാവധി വിട്ടുവീഴ്ചയുടെ അധ്യായം വിവരിച്ച വിശുദ്ധ ഇസ്ലാം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യത്വത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹിഷ്ണുതയുടെയും വ്യക്തമായ അള്ളാഹുവിന്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതാണ് അള്ളാഹുവിന്റെ മതം. ആ അള്ളാഹുവിന്റെ മതത്തിൽ അർറഹ്മാനും അർറഹീമുമായ അള്ളാഹു അവന്റെ ഈ സിഫത്തുകൾക്ക് വിരുദ്ധമായൊരു ശൈലി ഒരിക്കലും മതത്തിന്റെ ആശയമായി ആഹ്വാനം ചെയ്യുകയില്ല എന്ന തിരിച്ചറിവിലൂടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഞങ്ങളെ നയിക്കണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച മഹത്തുക്കളുടെ ഔലിയാക്കളുടെ സൂഫികളുടെ സമാധാനത്തിന്റെ പാത എന്ന് പറഞ്ഞ പ്രഖ്യാപനത്തിലൂടെ മനുഷ്യത്വത്തിന്റെ കാവലാളുകളാകാൻ
ഈ പ്രമേയത്തിലൂടെ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് പ്രമേയത്തിന്റെ അനാവരണത്തിന് തൽക്കാലം തിരശീലയിടുന്നു. വാഹിദു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. സിൽവർ ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യുന്നു എസ് വി എസ് ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യരായ പി എസ് ആറ്റക്കോയ തങ്ങൾ. സ്വീകരിക്കുന്നത് ലണ്ടൻ മുഹമ്മദ് ഹാജി. ഇരുവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.